എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് Redmi Note 9 ആണ്. അപ്പോൾ നമ്മൾ Redmi Note 9 Proന്റെ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് ഒക്കെ കാണാത്തവർക്കായിട്ട് ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ തന്നെ കാണാനായിട്ട് ആഡ് ചെയ്യുന്നതായിരിക്കും. ആദ്യമായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിട്ടാൽ ഇപ്പോൾ അടിപൊളി വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിൽ ഇട്ടാലോ. അപ്പോൾ നമുക്ക് Redmi Note 9 റിവ്യൂയിലേക്ക് കിടക്കാം. നമ്മുടെ പുറകുവശം കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത് ഓൾമോസ്റ്റ് Redmi Note 9 Proന്റെ ഒക്കെ ഒരു സെയിം ലുക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ഡിസൈനും കാര്യങ്ങളൊക്കെ നമ്മുടെ Note 9 Proയില് ഫിംഗർ പ്രിന്റ് ഒക്കെ ഈ ഒരു ബട്ടണിൽ തന്നെയായിരുന്നു. അത് ഇവിടത്തേക്ക് കൊണ്ടുവന്നു, ഈ ഒരു ക്യാമറയുടെ താഴെയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ തൊട്ട് മുകളിലായിട്ട് 48 മെഗാ പിക്സൽ എഴുതിയിട്ടുണ്ട്. നമ്മുടെ കോഡ് ക്യാമറ സെറ്റപ്പിലെ പ്രൈമറി ക്യാമറ ആയിട്ട് വന്നിരിക്കുന്നത് 48 മെഗാ പിക്സൽ തന്നെയാണ്. ഈ ഒരു ഫ്ലാഷും കാര്യങ്ങളൊക്കെ ഈ ഒരു സൈഡിലേക്ക് മാറ്റി. ആ ഒരു ലുക്ക് കാര്യങ്ങളൊക്കെ കുറെ മാറ്റമുണ്ട്. ഈ ഫോൺ ഇപ്പോൾ നമുക്ക് നോർമൽ സെയിലിൽ അവൈലബിൾ ആണ്. നമ്മുടെ ബിഗ് ബില്യൺ ഡേയ്സും അതേപോലെ തന്നെ ദീപാവലി ഓഫേഴ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ MI സ്റ്റോറിൽ നിന്ന് വളരെ ഡിസ്കൗണ്ടിൽ നമുക്ക് ഈ ഒരു ഫോൺ പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ ഈ ഒരു ഫോണിന്റെ സ്റ്റോറേജിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഫോണ് 3 സ്റ്റോറേജ് ടൈപ്പിൽ നമുക്ക് അവൈലബിൾ ആണ്. 4GB 64, 4GB 128 അതാണ് നമ്മുടെ കയ്യിലുള്ള വേരിയന്റ്. അതേപോലെ തന്നെ 6GB 128 അങ്ങനെ 3 വേരിയന്റിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇന്ന് നമ്മുടെ കയ്യിലുള്ള വേരിയന്റ് പറയുകയാണെങ്കിൽ 4GB 128GB ആണ്. അപ്പോൾ ഈ ഒരു ഫോണിന്റെ റേറ്റിംഗ് കാര്യങ്ങൾ ഇപ്പം ദീപാവലി ഓഫേഴ്സും ഫ്ലാഷ് സെയിലും മറ്റേ ബിഗ് ബില്യൺ ഡേയ്സും ഒക്കെ നടക്കുന്നുണ്ട്. ഈ ഒരു ഫോണിന് ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 4GB 128ന് 12,500 രൂപ മാത്രമേ ഈ ഒരു ഫോണിന് റേറ്റ് ഇപ്പം വരുന്നുള്ളൂ. കയ്യിലുള്ള വേരിയന്റിന്റെ കളറും കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഗ്രേ കളറാണ് ഈ ഒരു ഫോൺ നമ്മുടെ കയ്യിലുള്ളത്. അതേപോലെ തന്നെ 4 കളേഴ്സിൽ ഈ ഒരു ഫോൺ അവൈലബിൾ ആണ്. ഗ്രീൻ ഉണ്ട്, അതേപോലെ തന്നെ വൈറ്റ്, ഗ്രേ, റെഡ് അങ്ങനെ ഇങ്ങനെ 4 കളേഴ്സിലാണ് ഈ ഒരു ഫോണും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. Note 9 Proവുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ലുക്കിലായിക്കോട്ടെ പെർഫോമൻസിലായിക്കോട്ടെ നല്ല മാറ്റങ്ങൾ ഈ ഒരു ഫോണിലുണ്ട്. അവർ കുറച്ചുകൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി സ്മാർട്ട് ഫോൺ തന്നെ വേണമെങ്കിൽ പറയാം നമ്മുടെ Redmi Note 9. അത് ഈ ഒരു മെറ്റീരിയൽ പ്ലാസ്റ്റിക് പോലുള്ള ഒരു മെറ്റീരിയലാണ്. നമ്മുടെ Redmi Note 9 Proയിൽ വന്നിരിക്കുന്ന ഒരു ഗ്ലാസ് ടൈപ്പ് മെറ്റീരിയലാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു ഫോണിന്റെ പുറകുവശത്ത് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു ഫോണിന്റെ ബട്ടൺസ് ഒക്കെ ജസ്റ്റ് നമുക്ക് പെട്ടെന്ന് പരിചയപ്പെടാം. റൈറ്റ് സൈഡിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ പവർ ഓൺ ഓഫ് ബട്ടണും അതേപോലെ തന്നെ വോളിയം റോക്കേഴ്സും ഈ ഒരു സൈഡ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ടോപ്പിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ IR ബ്ലാസ്റ്റർ, റെഡ്മിന്റെ എല്ലാ ഫോണിലും വരുന്ന ഒരു സംഭവമാണ് IR ബ്ലാസ്റ്ററും കാര്യങ്ങളൊക്കെ ഈ ഒരു ഫോണിലും കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ സെക്കൻഡറി മൈക്കും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. താഴത്തേക്ക് വരികയാണെങ്കിൽ നമ്മുടെ സ്പീക്കർ യൂണിറ്റ് കാണാം. അതേപോലെ തന്നെ 3.5mm ഒരു ഓഡിയോ ജാക്കും അതേപോലെ തന്നെ നമ്മുടെ ഫസ്റ്റ് മൈക്കും ഉണ്ട്. ഇനി ഈ ഒരു ഫോൺ വെച്ച് ചാർജിങ്ങും കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ നമ്മുടെ Redmi Note 9 Pro ആയിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് നല്ല ഡിഫറൻസ് ഉണ്ട്. നമ്മുടെ അതിനെക്കാട്ടിയും ഒരുപടി മുന്നിലെന്ന് വേണമെങ്കിൽ നമ്മുടെ Redmi Note 9 വിളിക്കാം ചാർജിങ്ങിന്റെ കാര്യത്തിൽ. Redmi Note 9 Proയിൽ വന്നിരിക്കുന്ന 18 വാട്ട്സ് ഫാസ്റ്റ് ചാർജിംഗ് ആണെങ്കിൽ നമ്മുടെ Note 9 വന്നിരിക്കുന്നത് 22.5 വാട്ട്സിന്റെ ഫാസ്റ്റ് ചാർജിംഗ് ആണ്. അതുപോലെ തന്നെ 9 വാട്ട്സിന്റെ റിവേഴ്സ് ചാർജിംഗും ഈ ഒരു ഫോണിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ലൊരു ചാർജിങ് ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബാറ്ററിയും കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ 5020 mAhന്റെ ബാറ്ററി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ Note 9 Proയിലുള്ള ഒരു സെയിം ബാറ്ററി തന്നെയാണ് ഈ ഒരു ഫോണിലും വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ഫോൺ ആ ഒരു ബാറ്ററി ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓൾമോസ്റ്റ് ഒരു 199 ഗ്രാം ഈ ഒരു ഫോണിന്റെ വെയിറ്റ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ബാറ്ററിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഫോണിനെ കുറ്റം പറയാനും പറ്റത്തില്ല. നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ഫോണും കൂടി തന്നെയാണ്. ബാറ്ററി പെർഫോമൻസും കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ നല്ലൊരു ബാറ്ററി ബാക്കപ്പ് നമ്മുടെ Note 9 Proയിലൊക്കെ പോലെ തന്നെ ഈ ഒരു ഫോണിലും കിട്ടുന്നുണ്ട്. നല്ല പെർഫോമൻസ് തന്നെയാണ് ബാറ്ററിയുടെ സൈഡ് എന്ന് പറയുകയാണെങ്കിൽ. ഇനി നമുക്ക് ഈ ഫോണിന്റെ സെറ്റിംഗ്സ് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ സെറ്റിംഗ്സിലേക്ക് പോകുകയാണെങ്കിൽ ആ ഒരു MIUI 12 തന്നെയാണ് ഇതിലും വന്നിട്ടുള്ളത്. നമുക്ക് ഇത് നമ്മുടെ എബൌട്ട് ഫോണിലേക്ക് പോയി കഴിഞ്ഞാൽ അറിയാം MIUI 12 ആണ് വന്നിരിക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് തന്നെയാണ്. MIUI 12.0.4 ആണ്, സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു വേർഷനാണ്. അപ്പോൾ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു അപ്ഡേറ്റ് തന്നെയാണ് MIUI 12. സ്റ്റോറേജും കാര്യങ്ങളൊക്കെ ആ ഒരു വാട്ടർ എഫക്ട് ഇതിലും കൊടുത്തിട്ടുണ്ട്. ആ ഒരു സെയിം തന്നെയാണ് നമ്മുടെ Note 9 Proയിലൊക്കെ കണ്ടുവന്നുള്ള ആ ഒരു സെയിം ഇന്റർഫേസ് തന്നെയാണ് ഇതിലും കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ജസ്റ്റ് ഈ ഫോണിന്റെ ആൻഡ്രോയിഡ് വേർഷൻ ഒന്ന് ചെക്ക് ചെയ്യാം. നമുക്ക് ആൻഡ്രോയിഡ് വേർഷൻ നോക്കാം. ആൻഡ്രോയിഡ് 10 ആണ് വന്നിട്ടുള്ളത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ആൻഡ്രോയിഡ് വേർഷൻ തന്നെ വേണമെങ്കിൽ പറയാം. നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു ആൻഡ്രോയിഡ് വേർഷൻ കൂടിയാണ്. ഇനി നമുക്ക് ഈ ഫോണിന്റെ ഓൾ സ്പെക്കിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അറിയാം 4GB RAM ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 4GB RAM ആണ് വന്നിരിക്കുന്നത്. ഇനി ഈ ഒരു ഫോണിന്റെ പ്രോസസ്സറും കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ MediaTekന്റെ പ്രോസസ്സറാണ് വന്നിട്ടുള്ളത്. നമ്മൾ Note 9 Pro ആയിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ Note 9 Proയിലൊക്കെ വന്നിരിക്കുന്നത് സ്നാപ്ഡ്രാഗന്റെ പ്രോസസ്സറാണ്. സ്നാപ്ഡ്രാഗൺ 720G ആണ് Note 9 Proയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ Note 9ൽ വന്നിരിക്കുന്നത് MediaTekന്റെ Helio G85 എന്ന് പറയുന്ന ഒരു പ്രോസസ്സറാണ്. അത്യാവശ്യം മികച്ച ഗെയിം പെർഫോമൻസ് ഒക്കെ നൽകുന്ന ഒരു പ്രോസസ്സർ തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ Note 9 Proയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിന്റെ അത്രക്കൊന്നും എത്തില്ലെങ്കിലും അതിന്റെ ഒരു താഴെയായിട്ട് വരുന്ന ഒരു പ്രോസസ്സർ തന്നെയാണ് ഈ ഒരു MediaTekന്റെ G85 എന്ന് പറയുന്ന പ്രോസസ്സർ. അപ്പോൾ ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേ പറ്റി പറയുകയാണെങ്കിൽ ഓൾമോസ്റ്റ് 16.58 സെന്റിമീറ്റേഴ്സിന്റെ ഒരു ഫുൾ HD പ്ലസ് ഡിസ്പ്ലേ ആണ്. അതായത് 6.53 ഇഞ്ച് ഡിസ്പ്ലേ ആണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു വലിപ്പമേറിയ ഡിസ്പ്ലേ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതേപോലെ തന്നെ IPS ഡോട്ട് നോട്ട് ഡിസ്പ്ലേ ആണ്. നമ്മുടെ ക്യാമറയും കാര്യങ്ങളൊക്കെ കണ്ടറിയാം. നല്ലൊരു ഡോട്ട് നോച്ച് ആയിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ Note 9 Proയിൽ അത് നടുക്കാണെങ്കിൽ ഇത് സൈഡിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി പെർഫോമൻസ് ബേസിൽ പറയുകയാണെങ്കിൽ നമ്മുടെ Note 9 Proവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് ഡിഫറൻസ് ഈ ഒരു ഫോണിനുണ്ട്. ഗെയിമിങ്ങിലായിക്കോട്ടെ എല്ലാത്തിനും കുറച്ച് പെർഫോമൻസ്
കുറച്ച് ഡിഫറൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഫോണിന്റെ ക്യാമറയിലേക്ക് പോകാം. ക്യാമറയിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ആദ്യം തന്നെ റൈറ്റ് സൈഡിലെ ക്യാമറ പറയുകയാണെങ്കിൽ 48 മെഗാ പിക്സലിന്റെ ക്യാമറയാണ് ഇതിന്റെ താഴെ കൊടുത്ത പോലെ തന്നെ 48 മെഗാ പിക്സലിന്റെ പ്രൈമറി ക്യാമറയാണ് കൊടുത്തിട്ടുള്ളത്. സെക്കൻഡറി ആയിട്ട് കൊടുത്തിരിക്കുന്നത് 8 മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ആംഗിൾ ലെൻസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 2 മെഗാ പിക്സലിന്റെ മാക്രോ ലെൻസും 2 മെഗാ പിക്സലിന്റെ ഡെപ്ത് സെൻസറുമാണ്. നമുക്ക് ഫ്രണ്ട് ക്യാമറയുടെ കാര്യം പറയുകയാണെങ്കിൽ 13 മെഗാ പിക്സലിന്റെ ക്യാമറയാണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ബാക്കിലെ ഫ്ലാഷ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു സൈഡിലേക്ക് ആക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ക്യാമറ ഇന്റർഫേസും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മുടെ റെഡ്മി നോട്ട് 9 പ്രോയിലൊക്കെ വന്നിരിക്കുന്ന MIUI 12ന്റെ ആ ഒരു സെയിം ഇന്റർഫേസും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഫോണിലും വന്നിരിക്കുന്നത്. ആ ഒരു സെയിം ഇന്റർഫേസ് തന്നെയാണ്, യാതൊരു മാറ്റമില്ല. ഈ ഒരു കളറൊക്കെ നമുക്ക് വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്തെടുക്കാം. അതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. ഈ ഒരു ഫോണിനടുത്ത ക്യാമറ സാമ്പിൾസ് ഒക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ നമ്മുടെ മൂവി ഫ്രെയിമും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് വീഡിയോസിലേക്ക് പോകുകയാണെങ്കിൽ നമുക്ക് അൾട്രാ വൈഡ് ആംഗിളിൽ എടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ 2x അതിന് നമുക്ക് ഓൾമോസ്റ്റ് ഒരു 5x സൂം വരെ നമുക്ക് കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഈ ഒരു ഫോണിനുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഈ ഒരു ഫോണിന്റെ ഈ ഒരു ക്യാമറ സെറ്റിംഗ്സിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് 720യിലും അതേപോലെ തന്നെ 4K വീഡിയോസ് ഈ ഒരു ഫോണിൽ എടുക്കാൻ പറ്റത്തില്ല. ക്യാമറയുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ നമ്മുടെ നോട്ട് 9 പ്രോയിൽ 4K വീഡിയോസ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഫോണിൽ വന്നിരിക്കുന്നത് 1080 30 ഫ്രെയിംസ് വരെയാണ് വന്നിട്ടുള്ളത്. മൂവി ഫ്രെയിമും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നമുക്ക് മൂവി ഫ്രെയിം ഒരു സിനിമാറ്റിക് എഫക്റ്റ് ഒക്കെ കൊടുത്തുകൊണ്ട് വീഡിയോസ് ഒക്കെ എടുക്കാവുന്നതാണ്. നല്ലൊരു സ്റ്റെബിലൈസേഷൻ വീഡിയോന്റെ കാര്യത്തിൽ പറയാനുണ്ട്. നല്ല സ്റ്റെബിലൈസേഷൻ തന്നെയുണ്ട്. അത്യാവശ്യം നല്ലൊരു ഫോക്കസിങ് ഇഷ്യൂം കാര്യങ്ങളൊന്നും ഇല്ല. നല്ല പക്കായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. വീഡിയോ ക്വാളിറ്റി അടിപൊളി തന്നെയാണ്. പ്രോ മോഡും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഈ ഒരു ഫോണിന്റെ മോർ ഓപ്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നമ്മുടെ സ്ലോ മോഷനും ടൈം ലാപ്സും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. സ്ലോ മോഷനും കാര്യങ്ങളൊക്കെ ഇവിടെയാണുള്ളത്. നമ്മുടെ 48 മെഗാ പിക്സലിന്റെ ക്യാമറയുടെ ഒരു ഇത് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൽ തന്നെ 48 മെഗാ പിക്സലിന്റെ ക്യാമറ ആണ്. അത്യാവശ്യം നല്ലൊരു സാച്ചുറേഷനും അതേപോലെ തന്നെ ആ ഒരു കളർ കോമ്പിനേഷനൊക്കെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ക്യാമറ തന്നെയാണെന്ന് വേണം പറയാൻ. സ്ലോ മോഷനിൽ വേറൊരു പ്രശ്നം എന്ന് പറയാൻ നമ്മുടെ സ്ലോ മോഷൻ ഈ ഒരു ഫോണിൽ റയർ ക്യാമറയിൽ മാത്രമേ പറ്റത്തുള്ളൂ. നമ്മുടെ നോട്ട് 9 പ്രോയിലേക്ക് പറയുകയാണെങ്കിൽ ഫ്രണ്ട് ക്യാമറയിലും സ്ലോ മോഷൻ അവൈലബിൾ ആയിരുന്നു. അപ്പോൾ നോട്ട് 9ലേക്ക് വരികയാണെങ്കിൽ ഫ്രണ്ട് ക്യാമറയിൽ സ്ലോ മോഷനും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു ക്യാമറയുടെ സൈഡിൽ നിന്ന് പറയാനുള്ളത്. ജസ്റ്റ് നിങ്ങൾ ഈ ഒരു ഫോണിൽ നിന്ന് എടുത്ത് ക്യാമറ സാമ്പിൾസ് ഒന്ന് കണ്ടിട്ട് വാ. അപ്പോൾ നമ്മുടെ ക്യാമറ സാമ്പിൾസ് ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. അതേപോലെ തന്നെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി സ്മാർട്ട് ഫോൺ ആയതുകൊണ്ട് അതിന്റെ കുറച്ചായ പരിമിതികളൊക്കെ ഈ ഒരു ഫോണിന് വന്നിട്ടുണ്ട്. ഒട്ടനേകം ഫീച്ചേഴ്സും ഈ ഒരു ഫോണിലുണ്ട്. നമ്മുടെ നോട്ട് 9 പ്രോയിലൊക്കെ ഉള്ള പോലെ തന്നെ നമുക്ക് ഡെവലപ്പർ ഓപ്ഷൻസ് ഒക്കെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഫീച്ചേഴ്സ്, ഡാർക്ക് മോഡും അതേപോലെ തന്നെ കുറെ ഓപ്ഷൻസ് ഈ ഒരു സെറ്റിംഗ്സ് തന്നെ കൊടുത്തിട്ടുണ്ട്. ബാറ്ററി ആൻഡ് പെർഫോമൻസ് പോയി കഴിഞ്ഞാൽ നമുക്കറിയാം ഓൾമോസ്റ്റ് ഇതിലും ആ ഒരു സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അൾട്രാ ബാറ്ററി സേവറും അതേപോലത്തെ പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഓൾമോസ്റ്റ് കുറെ ഐറ്റംസ് ഇതിലും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡാർക്ക് മോഡും കാര്യങ്ങളൊക്കെ എനേബിൾ ചെയ്യാനായിട്ട് ഡിസ്പ്ലേയിൽ ജസ്റ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഡാർക്ക് മോഡ് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് അതൊന്ന് എനേബിൾ ചെയ്ത് നോക്കാം. നമ്മുടെ നോട്ട് 9 പ്രോയിലൊക്കെ വരുന്ന പോലെ തന്നെ ആ ഒരു സെയിം തന്നെയാണ്. ഫുൾ ആയിട്ട് ഒരു ഡാർക്ക് മോഡിലേക്ക് വന്നു. അതുപോലെ തന്നെ ഗെയിമിംഗ് പെർഫോമൻസിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഹീറ്റ് ആവുന്ന ഒരു പ്രശ്നമൊന്നും ഈ ഒരു ഫോൺ ഇതുവരെയായിട്ട് വന്നിട്ടില്ല. പിന്നെ നമ്മുടെ നോർമൽ യൂസിന് ഏറ്റവും നല്ലൊരു മികച്ചൊരു ഫോൺ തന്നെയാണെന്ന് വേണം പറയാം. അതേപോലെ തന്നെ 2 ദിവസത്തോളം നമുക്ക് നോർമൽ യൂസ് ചെയ്യുന്നവർക്ക് 2 ദിവസത്തോളം ബാറ്ററിയും കാര്യങ്ങളൊക്കെ നിൽക്കുന്നതായിരിക്കും. അപ്പോൾ നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സ്മാർട്ട് ഫോൺ തന്നെയാണ്. ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ പോയി പർച്ചേസ് ചെയ്യുക. ബിഗ് ബില്യൺ ഡേയ്സും ദീപാവലി ഓഫേഴ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് ഏത് ഫോണും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ലിങ്ക് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഇതേപോലെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്താണെന്ന് ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് ഓൾ അമർത്തുക. എന്നാൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ ഒരു ഫോണിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോയിൽ വീണ്ടും കാണാം. അതായിരിക്കും മിസ് മീ സംഗീത് സൈനിങ് ഓഫ്.